ഇല്ല വഖദ നഹൈതുകുമൻ അല്ലാഹുവിൽ നിന്ന് നിങ്ങളെ അകറ്റി കളയുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ നിങ്ങൾ തൊട്ട് വിരോധിക്കാതെയും ഞാൻ വിട്ടുകളഞ്ഞിട്ടില്ല എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകൾ മുഴുവൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു പഠിപ്പിച്ചു തന്നു അത് പഠിപ്പിച്ചതിനു ശേഷമാണ് മുഹമ്മദ് നബി യാത്രയായത് ഇസ്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് മുഹമ്മദ് നബി ലോകത്തുനിന്ന് യാത്രയായത് മുഹമ്മദ് നബിക്ക് ശേഷം ഒരു നബിയും ഇനി വരാനില്ല ഒരു പ്രവാചകനും ഉണ്ടാകാനില്ല മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലിക്കും വലാകിർ റസൂലല്ലാ വഖാതമൻ നബിയീൻ വകാനല്ലാഹു ബികുല്ലി ശൈഇൻ അലീമാ മാ കാന മുഹമ്മദുൻ അബാ അഹദിൻ മിർ റിജാലിക്കും മുഹമ്മദ് നിങ്ങളിൽ ഒരാളുടെയും പിതാവല്ല നിങ്ങളിൽ ഒരാളുടെയും പിതാവല്ല മുഹമ്മദ് വലാകിർ റസൂലല്ലാ എന്നാൽ അദ്ദേഹം അല്ലാഹുവിൻ്റെ റസൂലാണ് വഹാത്തമൻ നബിയീൻ അവസാനത്തെ പ്രവാചകനാണ് അവസാനത്തെ പ്രവാചകനാണ് സംശയിക്കണ്ട ഹാത്തം എന്ന് പറഞ്ഞാൽ അവസാനം എന്ന് തന്നെയാണോ അർത്ഥം ഹാത്തമുൻ നബീൻ എന്ന് പറഞ്ഞാൽ അവസാനത്തെ നബി എന്ന് തന്നെയാണോ അർത്ഥം സംശയിക്കേണ്ട പണ്ഡിതന്മാർ കൃത്യമായി തന്നെ അത് വിശദീകരിച്ചു പറഞ്ഞു ഇമാം തബരി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി വലാകിന്നഹു റസൂലല്ലാ വഹാത്തമൻ നബീൻ ഹാത്തിമുൻ നബി എന്ന് പ്രവാചകനെ പറ്റി പറഞ്ഞത് അല്ലദീ ഖതമൻ നുബുവത്ത ഫതുബിഅ അലൈഹ ആ പ്രവാചകനിലൂടെ നുബുവത്തിന്റെ മുഴുവൻ കവാടം നുബുവത്ത് പൂർത്തിയാക്കി ആ കവാടം കൊട്ടി അടക്കപ്പെട്ടു ഫലാ തുഫ്തഹു ലിഅഹദിൻ ബഅദഹു ഇലാ ഖിയാമിസ്സാ ലോകാവസാനം വരെ ഇനി ഒരാൾക്ക് വേണ്ടിയും ആ നുബുവത്തിന്റെ കവാടമല്ല തുറക്കുന്നതല്ല ആ നുബുവത്തിന്റെ കവാടം അടക്കപ്പെട്ടു ഇനി ഒരു നബി വരാനില്ല ഒരു പ്രവാചകൻ ഇനി വരാനില്ല അതുകൊണ്ട് തന്നെ ഇസ്ലാം മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് എങ്ങനെയാണോ ആ രൂപത്തിൽ തന്നെ നിലനിർത്തുകയും ശീലിക്കുകയും ചെയ്യുക എന്നത് ലോകത്തെ എല്ലാ മനുഷ്യന്റെ മേലും നിർബന്ധമായി പോയി എല്ലാ ആളുകളുടെ മേലും നിർബന്ധമായി പോയി ആ ദീനെന്താണോ പ്രവാചകൻ എന്താണോ ദീനായി പറഞ്ഞത് അതങ്ങനെ തന്നെ സ്വീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് അത് പരിപാലിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് ഇതെല്ലാം ഇസ്ലാമിന്റെ അസ്ലാണ് അടിത്തറകളാണ് ദീനിന്റെ അടിത്തറകളാണ് ഈ പറഞ്ഞത് മുഴുവൻ എങ്കിൽ ലോകത്ത് ഇതുപോലെ തന്നെ യാഥാർത്ഥ്യമായി സംഭവിച്ച ഒന്നുണ്ട് അതെന്താണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വ്യക്തമായി പറഞ്ഞു തന്നു എന്താണ് പ്രവാചകൻ പറഞ്ഞത് മാമിൻ നബിയിൻ ബാസഹുല്ലാഹു ഫി ഉമ്മത്തിൻ ഖബലി ഇല്ലാ കാന ലഹു മിൻ ഉമ്മത്തിഹി ഹവാരിയൂൻ വസ്ഹാബു യഖുദൂന ബിസുന്നതിഹി വയഖ്തദൂന ബിഅംരിഹി ഏതൊരു പ്രവാചകനും അല്ലാഹു ആ പ്രവാചകനെ അങ്ങനെ തന്നെ പിൻപറ്റുന്ന ഹവാരിയുകളെ അല്ലാഹു ഏർപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ഏത് നബി ലോകത്ത് വന്നാലും ആ നബിയുടെ മാർഗത്തെ അങ്ങനെ തന്നെ പിൻപറ്റുന്ന ഒരു ജനത യഹുദൂ നബി സുന്നത്തിഹി ആ പ്രവാചകന്റെ സുന്നത്ത് അങ്ങനെ തന്നെ സ്വീകരിക്കും അവർ ആ പ്രവാചകന്റെ ചര്യ അങ്ങനെ തന്നെ സ്വീകരിക്കുകയാണ് ആ പ്രവാചകന്റെ കൽപ്പനയെ അങ്ങനെ തന്നെ അവർ ആവാഹിക്കുകയാണ് ഒരു മാറ്റവും വരുത്താതെ യാതൊരുവിധ വെട്ടിക്കുറച്ചിലും വരുത്താതെ നേർക്കുനേരെ സ്വീകരിക്കുന്ന ഒരു ഉമ്മത്തിനെ അല്ലാഹുവിടെ ഏർപ്പെടുത്തുകയാണ് സുമ്മ ഇന്നഹ തഖ്ലുഫു മിൻ ബാദിഹിം ഖുലൂഫ് അതിനുശേഷം വേറെ കുറെ ആളുകൾ തലസ്ഥാനത്ത് കടന്നുവരും പിന്നീട് ആ ജനത പോയാൽ പിന്നെ അടുത്ത് വരുന്ന തലമുറകൾ ആ തലമുറകളെ സംബന്ധിച്ചിടത്തോളം യഖൂലൂന മാ ലാ യഫ്അലൂൻ അവർ പ്രവർത്തിക്കാത്തത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അവർ പ്രവർത്തിക്കാത്തത് പറയുമെന്ന് മാത്രമല്ല യഫ്അലൂന മാ ലാ യുഅ്മറൂൻ അവരോട് കൽപ്പിക്കാത്തത് അവർ പ്രവർത്തിക്കും അവരോട് എന്ത് പറഞ്ഞോ അതല്ല അവർ ചെയ്യുക അവർ പറയുന്നത് അതല്ല പ്രവർത്തിക്കുക നേരെ മറിച്ച് എന്താണോ അവരോട് കൽപ്പിക്കാതിരിക്കുന്നത് അതായിരിക്കും അവർ പ്രവർത്തിക്കുക അങ്ങനെ ഒരു ജനതയെ കണ്ടാൽ ഫമൻ ജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ വമൻ ജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ വമൻ ജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ വലൈസ വറാഅ ദാലിക മിനൽ ഈമാനി ഹബ്ബതു ഖർദൽ മുഹമ്മദ് നബി പറയുകയാണ് അങ്ങനെ ഒരു ജനതയെ കണ്ടാൽ അവരോട് കൈകൊണ്ട് ജിഹാദ് ചെയ്യുന്നവരാരോ അവനാണ് മുഅ്മിൻ അവരോട് നാവ് കൊണ്ട് ജിഹാദ് ചെയ്യുന്നവനാരോ അവനാണ് മുഅ്മിൻ അതിനും കഴിഞ്ഞില്ലെങ്കിൽ അവരോട് ഹൃദയം കൊണ്ട് ജിഹാദ് ചെയ്യുന്നവനാണോ ആരോ അവനാണ് മുഅ്മിൻ വലൈസ വറാഅ ദാലിക മിനൽ ഈമാനി ഹബ്ബതു ഖർദൽ അതിൻ്റെ കീഴെ ഒരു ഈമാനില്ല ഒരു അണുമണി തൂക്കം ഈമാനുണ്ടെങ്കിൽ അവസാനത്തെ കണിക ഈമാനിൻ്റെതായി മനസ്സിൽ അവശേഷിക്കുന്നുവെങ്കിൽ ഇപ്രകാരം പ്രവർത്തിക്കുന്നവരോട് മാനസികമായൊരു അകൽച്ചയെങ്കിലും ഉണ്ടാവുക എന്നതാണ് ജിഹാദിൻ്റെ മാർഗം ആ മാർഗമാണ് സ്വീകരിക്കേണ്ടത് ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് കൃത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം പലരും ചോദിക്കാറുണ്ട് എന്തിനാണ് ഒരു മുജാഹിദ് പ്രസ്ഥാനം
എന്തിനാണ് ഒരു സലഫി പ്രസ്ഥാനം? കുഴപ്പമുണ്ടാക്കാനാണോ? ആളുകളെ വഴിപിഴപ്പിക്കാനാണോ? ഛിദ്രതയുണ്ടാക്കുവാനാണോ? പ്രശ്നങ്ങൾ ഉണ്ടാക്കി തീർക്കുവാനാണോ എന്നൊക്കെ പലരും അതത് കാലഘട്ടങ്ങളിൽ പ്രവാചകന്മാരോട് ജനത ചോദിച്ചതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തോടും ചോദിക്കാറുണ്ട്. എന്തിനാ നിങ്ങൾ, എന്തിന് കടന്നു വന്നു നിങ്ങൾ, എന്താണ് നിങ്ങളുടെ ദൗത്യം, എന്താണ് നിങ്ങളുടെ മാർഗം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു പ്രവാചകന്റെയും പിന്നാലെ വരുന്ന ഒരു ജനതയെ സംബന്ധിച്ച് വിശദീകരിച്ചപ്പോൾ അങ്ങനെ കടന്നു വരുന്ന ജനതയിലുണ്ടാകുന്ന ആ വിശേഷണങ്ങൾ ഏതെങ്കിലും ഒരു ജനതയിൽ നിങ്ങൾ കണ്ടാൽ അവരോട് നിങ്ങൾ കൈകൊണ്ട് ജിഹാദ് ചെയ്യണം. കൈകൊണ്ട് ജിഹാദ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ബോംബ് നിർമ്മാണം, തോക്ക് നിർമ്മാണം, അതുപോലെ തന്നെ അത്തരത്തിലുള്ള കരേട്ട കളരികൾ അത് പ്രയോഗിക്കുക എന്നുള്ളത്, അത് മാത്രമാണ് കൈകൊണ്ടുള്ള ജിഹാദ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ ചിലരുണ്ട്. അങ്ങനെ ചെയ്യാൻ അധികാരമുള്ളവർക്ക് അത് ചെയ്യാം. നാട്ടിൽ ഭരണാധികാരികളുണ്ടെങ്കിൽ, ഭരണകർത്താക്കളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഭരണകർത്താക്കൾക്ക്, വിധികർത്താക്കൾക്ക് ആ രൂപത്തിൽ അവരുടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തിന്മകൾക്കെതിരെ പ്രവർത്തിക്കാം, കൈകൊണ്ട് തന്നെ പ്രവർത്തിക്കാം. അധികാരികൾക്ക്, ഭരണമുള്ളവർക്ക്, നേതാക്കന്മാർക്ക്, ഭരണാധികാരികൾക്ക്. ഇനി അതല്ലാത്തവരും പ്രവർത്തിക്കാം. എഴുതുകയെന്നാൽ, ഈ തിന്മക്കെതിരെ എഴുതുകയെന്നാൽ കൈകൊണ്ടുള്ള ജിഹാദാണ്. ഒരു തിന്മ തൻ്റെ കൈകൊണ്ട് അനുവദിക്കപ്പെട്ട രൂപത്തിൽ തടയുക എന്നത് കൈകൊണ്ടുള്ള ജിഹാദാണ്. അതിന് കഴിഞ്ഞില്ലെങ്കിൽ നാവ് കൊണ്ടൊരു ജിഹാദുണ്ട്. നാവ് അല്ലാഹു നൽകിയ അപാരമായ അനുഗ്രഹം, ആ അനുഗ്രഹം കൊണ്ടുള്ള ജിഹാദ് അത് നിർവഹിക്കണം. അതിനും കഴിഞ്ഞില്ലെങ്കിൽ അവസാനം ഒരു ഈമാനിൻ്റെ കണിക മനസ്സിലുണ്ടെങ്കിൽ മാനസികമായൊരു വെറുപ്പ് എങ്കിലും പ്രകടിപ്പിക്കണം. അവനാണ് മുഅ്മിൻ. ആ ജിഹാദാണ് മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ ചിലർക്കെങ്കിലും സംശയം, അങ്ങനെയുണ്ടോ? മുഹമ്മദ് നബി പറഞ്ഞതുപോലെ ഒരു പ്രവാചകന്റെ പിൻഗാമികളായി കടന്നു വന്നിട്ട് ആ പിൻഗാമികളായി കടന്നു വരുന്നവർ പ്രവർത്തിക്കാത്തത് പറയുകയും കൽപ്പിക്കാത്തത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ടോ, ഉണ്ടോ എന്നത് ഒരു വാചകത്തിലൂടെ, ഒരു വാചകമടിയിലൂടെ തന്നെ നമുക്കൊന്ന് കേൾക്കാം. നിസ്കാരത്തിന്റെ ദ്വാഹന്റെ ശേഷം ഒരു സലാത്ത് ചൊല്ലുന്നുണ്ടല്ലോ ഇപ്പോൾ, അത് എന്താ അതിന്റെ നിയമം? നമ്മളും ചെറുപ്പത്തിലുള്ള കാലത്ത് അങ്ങനെ സലാത്ത് കണ്ടിട്ടില്ല. ഉള്ളത് പറയാലോ, ഇപ്പോൾ കുറെ കാലമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ചില സ്ഥലത്ത് മൂന്ന് സ്വലാത്ത് ഏപ്പിക്കാരെ തുടങ്ങിയത് തോന്നുന്നുണ്ട് അല്ലേ. എന്തായാലും സ്വലാത്ത് നല്ല കാര്യം തർക്കല്ല. അപ്പോൾ ഏപ്പിക്കാർ മൂന്നാക്കിയപ്പോൾ നമ്മളാൾക്കാർ ചിലവർ പത്താക്കിയിട്ടുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നടന്നു വരുന്നുണ്ട്. എന്തായാലും സ്വലാത്ത് എപ്പോഴും ചെല്ല, പ്രത്യേകിച്ചും നിസ്കാരത്തിന് ശേഷം ദ്വാരക്കാണ്. ദ്വാരൻ്റെ മുമ്പും സ്വലാത്തല്ല, ശേഷം സ്വലാത്തല്ല, അത് രണ്ടും ചെല്ല, മൂന്നും ചെല്ല, അഞ്ചും ചെല്ല, പത്തും ചെല്ല. പക്ഷേ പള്ളിയിൽ നിസ്കരിക്കാൻ മറ്റ് ജമാഅത്തിൽ വരുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പമോ തശ്വീഷൊന്നും ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരു പ്രധാന വിഷയമാണ്. മാത്രമല്ല ആ സ്ഥലത്ത് പ്രത്യേകം സ്വലാത്ത് മൂന്നെണ്ണം സുന്നത്താ വിചാരിച്ചാൽ ബിദഅത്തായി. ഒരു ഇസ്ലാമിലെ മസല അങ്ങനെ. ഇപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷം മൂന്ന് സ്വലാത്ത് ചിലർ, ദ്വാൻ്റെ ശേഷം മൂന്ന് ശേഷം സ്വലാത്ത് ചിലർ പ്രത്യേകം സുന്നത്താണ് വിശ്വസിച്ചാൽ തെറ്റാണ്, അനാചാരമാണ്, ഒഴിവാക്കപ്പെടേണ്ടതാണ്. അല്ല വേറെ ബാഹ്യമായ ദോഷവശങ്ങളൊന്നുമില്ലാതെ മൂന്നോ അഞ്ചോ പത്തോ ഇരുന്നൂറോ ആയിരോ സ്വലാത്തൊക്കെ ആർക്കും ചെല്ലാ, സ്വലാത്തിൻ്റെ പുണ്യം കിട്ടും. കണ്ടോ, ഇതാരാണ് നടപ്പാക്കുക? നമ്മുടെ നാട്ടിൽ സാധാരണ കൂട്ടുപ്രാർത്ഥന കഴിഞ്ഞാൽ ഒരു മൂന്ന് സ്വലാത്ത് ചില പള്ളികളിൽ കണ്ടപ്പോൾ ഒരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ വയസ്സുകാലത്ത് ഈ അടുത്ത സമയത്ത് വരുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത് കൊണ്ട് അദ്ദേഹം തൻ്റെ പണ്ഡിതനോട് സംശയം ചോദിച്ചു, എന്താണ് ഇങ്ങനെ മൂന്ന് സ്വലാത്തത് ദീനിലുണ്ടോ എന്ന്. അദ്ദേഹം തിരിച്ച് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞത് എ പിക്കാർ തുടങ്ങിയതാണെന്ന് തോന്നണല്ലേ. എ പിക്കാർ തന്നെ നമ്മുടെ നാട്ടിലൊരു കക്ഷിയാണ്. നമ്മുടെ നാട്ടിലെ ചില സമയത്ത് വോട്ടിൻ്റെ സമയമൊക്കെ ആകുമ്പോൾ പരസ്യമായിട്ട് രംഗത്ത് വരികയും അങ്ങനെ ചില വാചകടിയൊക്കെ നടത്തുന്ന ഒരു ചെറിയ ഗ്രൂപ്പാണ്. അവരാണ് ആദ്യമായി ഇത് തുടങ്ങിയത്, ഏത് മൂന്ന് സ്വലാത്ത്. അപ്പോൾ ആ മൂന്ന് സ്വലാത്ത് അത് പ്രത്യേകമായി ആ സമയത്ത് ചെല്ലുന്നത് നമ്മളാരും ചെറുപ്പത്തിൽ കണ്ടിട്ടില്ല എന്നാ അദ്ദേഹം തന്നെ പറയും. നമ്മളാരും ചെറുപ്പത്തിൽ കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് കാണാതിരുന്നത്? അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ കൽപ്പിച്ചിട്ടില്ല. ആ സമയത്ത് പ്രത്യേകമായൊരു മൂന്ന് സ്വലാത്ത് ചെല്ലണമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചിട്ടില്ല. അപ്പോൾ എ പിക്കാർ മൂന്നെണ്ണം ചെല്ലുന്ന കണ്ടപ്പോൾ ഇപ്പുറത്തെ ആൾക്കാരെ നമ്മൾ കുറക്കരുത് വിചാരിച്ച് പത്തെണ്ണം ആക്കിയതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് കൽപ്പിക്കാത്തത് പ്രവർത്തിക്കുക, അങ്ങനെ പ്രവർത്തിക്കുക വഴി എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചാൽ അല്ല കൽപ്പിക്കാത്തത് പ്രവർത്തിക്കലാകും അവൻ്റെ മതത്തിൽ. അല്ല കൽപ്പിക്കാത്തത് പ്രവർത്തിക്കുക, അങ്ങനെയാണ് ബിദഅത്ത് കടന്നു വരിക. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏതൊരു പ്രവാചകന്റെയും പിന്നാലെ സുന്നത്തുകളെ അങ്ങനെ തന്നെ സ്വീകരിക്കുന്ന ഒരു ജനതയുണ്ടാകും. ആ പ്രവാചകന്റെ കൽപ്പനകളെ അങ്ങനെ തന്നെ സ്വീകരിക്കുന്നവരുണ്ടാകും. അതിനുശേഷം സുമ്മ ഇന്നഹാ തഖ്ലുഫു മിൻ ബാദിഹിം ഖുലൂഫ്
വേറെ ചില ജനതകൾ പകരം പകരം തലമുറ തലമുറ മാറി വരുമ്പോ യഖൂലൂന മാലാ യഫലൂൻ അവർ പ്രവർത്തിക്കാത്തത് പറയും വയഫലൂന മാലാ യുമറൂൻ അവരോട് കൽപ്പിക്കാത്തത് അവർ പ്രവർത്തിക്കും അല്ലാഹ് കൽപ്പിച്ചിട്ടില്ല റസൂലുള്ള കൽപ്പിച്ചിട്ടില്ല പിന്നെ അവരങ്ങ് ചെയ്യലാണ് പ്രവർത്തിക്കലാണ് ഇത് കാണുമ്പോ ഫമൻജാഹദഹും ബിയദിഹി ഫഹുവ മുഅ്മിൻ ആരാണോ അവരോട് കൈകൊണ്ട് ജിഹാദ് ചെയ്യുന്നത് അവനാണ് മുഅ്മിൻ വമൻജാഹദഹും ബിലിസാനിഹി ഫഹുവ മുഅ്മിൻ അവനോട് ആരാണോ നാവ് കൊണ്ട് ജിഹാദ് ചെയ്യുന്നത് അവനാണ് മുഅ്മിൻ വമൻജാഹദഹും ബിഖൽബിഹി ഫഹുവ മുഅ്മിൻ അവരോട് ഹൃദയം കൊണ്ട് ജിഹാദ് ചെയ്യുന്നവനാരോ അവനാണ് മുഅ്മിൻ വലൈസ വറാഅ ദാലിക മിനൽ ഈമാനി ഹബ്ബതു ഹർദൽ അതിന് താഴെ ഒരണുമണിത്തൂക്കം ഈമാനില്ല ആ മാനസികമായ വെറുപ്പ് അത് വരുന്നില്ലെങ്കിൽ പിന്നെ അവിടെ അണുമണി തൂക്കം ഈമാനില്ല എന്നാലും ആളുകളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾ ഈ വഴികേടിലേക്ക് പോകും കാര്യം എന്താ പലപ്പോഴും ചോദിക്കൽ അത് സ്വലാത്തല്ലേ ദിക്കറല്ലേ നല്ലതല്ലേ ഒറ്റ ചോദ്യത്തിൽ പടി കഴിഞ്ഞു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരോട് നിർദ്ദേശിക്കപ്പെട്ടത് എന്നല്ല ഏതൊരു സാഹചര്യത്തിലും എന്താണ് അവരോട്